എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഹൽദി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്നത് 240 ml കപ്പിൽ 1/2 കപ്പ് മൈദയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു 1/2 കപ്പ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അളവെല്ലാം കറക്റ്റായിരിക്കണം കേട്ടോ, അപ്പോൾ നല്ലതായിട്ട് റെഡിയായി വരുന്നു നമ്മുടെ കേക്ക്. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. 1 നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി തന്നെ അരിച്ചെടുക്കണം. എന്താ പറയുക, നമ്മൾ കൊക്കോ പൗഡർ ചേർത്ത കാരണം നമ്മുടെ മിക്സ് നന്നായി തന്നെ അരിച്ചെടുക്കണം. കൊക്കോ പൗഡറിൽ കട്ടകളൊക്കെ ഉണ്ടാവും, അല്ല അതുകൊണ്ട് നമ്മൾ നന്നായി അരിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ കേക്ക് കറക്റ്റായിട്ട് വരില്ല. 3 പ്രാവശ്യം നമ്മൾ നന്നായി തന്നെ ഇത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേണ്ടിയിട്ടുള്ള കോഴിമുട്ട എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യം. അപ്പോൾ നമ്മൾ ഒരുപാട് മുട്ട വെച്ചിട്ട് ചെയ്യുന്നത് കാരണം ഒരുമിച്ച് ഒരേ പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മുട്ട കേട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ മുട്ടയും മാറ്റേണ്ടി വരും. അപ്പോൾ അത് കാരണം നമ്മൾ ഓരോ മുട്ടയും ഇതുപോലെ ചെറിയ ബൗളിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വലിയ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏതിനാണോ ബീറ്റ് ചെയ്യുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ 8 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ മുട്ടയുടെ ഒരു മഞ്ഞേക്കൊന്ന് മാറുന്നവരെ, ഒന്ന് പതഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുട്ട നമ്മൾ കുറച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പൊടിച്ച പഞ്ചസാര 1/2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏത് കപ്പിനാണോ പൊടി അളന്നിരിക്കുന്നത് അതേ കപ്പിലാണ് നമ്മൾ എല്ലാം മെഷർമെൻ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് 2 കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കുറേശ്ശെ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ, ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മുടെ ഈ മിക്സ് മുട്ടയും അതുപോലെ പഞ്ചസാരയും കൂടെ ചേർന്ന് നല്ല പാലുപോലെ ആകും, അതുവരെ നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് കുറേ ഒന്ന് ബീറ്റ് ചെയ്യുക. ഒന്നിലിട്ടിട്ട് വേണം നമ്മൾ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും നമ്മൾ ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കേണ്ട. 4 പ്രാവശ്യം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒഴിക്കുക, ഒന്ന് ബീറ്റ് ചെയ്യുക, ഒഴിക്കുക, ഒന്ന് ബീറ്റ് ചെയ്യുക. ഒരുപാട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സ് താണു പോകും കേക്ക്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയി വരും കേട്ടോ നമ്മുടെ മുട്ടയും എണ്ണയും അതുപോലെ പഞ്ചസാരയും കൂടെ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ മെല്ലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഓവർ സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് താണുപോകും. ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്, നമ്മുടെ പശുവും പാല്. കാക്കപ്പിൻ്റെ കപ്പിലാണ് കേട്ടോ ഞാൻ 2 പ്രാവശ്യമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പൊടി ചേർത്ത് കൊടുക്കുക, പിന്നെ കുറച്ച് പാൽ ചേർത്ത് കൊടുക്കുക, പിന്നെ പൊടി ചേർത്ത് കൊടുക്കുക, പിന്നെ പാൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് 1/2 കപ്പ് പാലാണ് മുഴുവനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കാക്കപ്പ് ഒഴിച്ചു കേട്ടോ പാല്. അതിനുശേഷം ബാക്കിയുള്ള കാക്കപ്പാണ് നമ്മൾ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ കാക്കപ്പും കൂടെ ഒഴിച്ച് നമ്മൾ നന്നായി തന്നെ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പാലെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏറ്റവും അവസാനം പൊടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിതിൻ്റെ കൂട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവസാനം നമ്മൾ പൊടി ചേർത്ത് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 10 ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ കൂട്ട് നമുക്ക് അങ്ങനെ മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ടാപ്പ് ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ കേക്കിൻ്റെ എയർ ബബിൾസ് ഒക്കെ പോകുക കേട്ടോ. നന്നായി തന്നെ നമ്മളിത് ടാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി തന്നെ 10 മിനിറ്റ് ചൂടാക്കിയെടുത്ത നമ്മുടെ പാത്രത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കൂട്ട് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ആയി വരാൻ കുറച്ച് ടൈം എടുക്കും. എന്താ പറയുക, നമ്മൾ 2 കിലോൻ്റെ കേക്കാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ്, അപ്പോൾ എങ്ങനെ പോയാലും നമുക്ക് 1 മണിക്കൂർ വേണ്ടി വരും. നിങ്ങൾ 1 കിലോൻ്റെ കേക്കാണെങ്കിൽ നമുക്കൊരു 40 മിനിറ്റ് കഴിഞ്ഞ് ഇത് റെഡി ആയിക്കിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഒരു വെയിറ്റ് കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ടോ, 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 1/4 മണിക്കൂറും കൂടെ വെച്ചു. അപ്പോൾ 1.5 മണിക്കൂറായിട്ടോ നമ്മളിത് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിനി നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടോ നോക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ കയ്യിലൊന്നും ഒട്ടിയിട്ടില്ല, നല്ല ക്ലിയർ ആയി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായി തണുത്തതിന് ശേഷം നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് നമ്മുടെ കേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് തണുത്ത് വരുന്ന ശേഷം വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ നമ്മുടെ കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താ ഈ കളറ് പറഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചെറിയ കൂടെ ചേർത്ത് നന്നായി തിളപ്പിച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നമ്മുടെ ഷുഗർ സിറപ്പിന് ഇത്ര കളർ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാരയിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 1.5 കപ്പ് വിപ്പിംഗ് ക്രീം നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കേക്ക് നമ്മൾ 3 ലെയറായി തന്നെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫിയോണിൻ്റെ വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ കുറച്ച് പഞ്ചസാര കൂടെ അതിൽ ചേർത്ത് കൊടുക്കണം. നമ്മുടെ ക്രീമിന് ഇത്തിരി മധുരം കുറവാണ്, അതുകൊണ്ടാണ് അതിലേക്ക് ഇത്തിരി പഞ്ചസാര കൂടെ ചേർത്ത് നമ്മൾ നന്നായി തന്നെ ബീറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇനി കേക്ക് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ നമ്മൾ കേക്കിൽ തെന്നിപ്പോവാണ്ടിരിക്കാൻ വേണ്ടി അതിൻ്റെ നടുക്ക് കുറച്ച് ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെ നമ്മുടെ ആദ്യത്തെ ലെയറ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായി തന്നെ നനച്ച് കൊടുക്കണം. എത്രത്തോളം നമ്മൾ നന്നായി നനയ്ക്കുന്നു അത്രത്തോളം നമ്മുടെ കേക്കിൻ്റെ സ്പഞ്ചിന് നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി തന്നെ ഫുള്ളായിട്ട് നനച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ക്രീം വെച്ച് കൊടുക്കാം. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത് നമ്മുടെ കല്യാണത്തിൻ്റെ തലേദിവസം ഹൽദിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത് കേക്ക് എൻ്റെ മാമയുടെ മോളിലെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കേക്ക് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കേക്കുകളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, വേണ്ടവർക്ക് അത് പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും തന്നെ നമ്മുടെ കേക്കിൽ നമ്മൾ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് സൈഡ് കൂടെ ഒന്ന് അങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ സൈഡ് കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ പെട്ടെന്ന് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേക്ക്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് 2 കിലോൻ്റെ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് ആവശ്യത്തിന് തന്നെ നമുക്ക് ചോക്കോ ചിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ചോക്കോ ചിപ്പിനെ ചേർക്കണമെന്നില്ല, നമുക്ക് എന്ത് ഫില്ലിങ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ചോക്കോ ചിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചോക്ലേറ്റിൻ്റെ സ്പഞ്ചായ കാരണം നമ്മൾ ചോക്കോ ചിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഫുള്ളായി തന്നെ ഇതൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ നിലക്കടല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നട്ട്സ് നമുക്ക് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ, വൈറ്റ് ബ്ലാക്ക് പിന്നെ ഒരു വൈറ്റ്, നല്ല രസമുണ്ട് അല്ലേ. നമുക്ക് ഫില്ലിംഗ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനും ആവശ്യത്തിനും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചെറി കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒരു കളർഫുള്ളായില്ലേ, വൈറ്റും ബ്ലാക്കും റെഡും ഒക്കെ കൂടെ കൂടുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കളർഫുള്ളായി കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഷുഗർ സിറപ്പിൻ്റെ ചെറിയാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് രണ്ടാമത്തെ ലെയറോട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്കിതുപോലെ തന്നെ നമ്മൾ പഞ്ചസാര പാനിയോട് നന്നായി തന്നെ നമുക്കിതൊന്ന് നനച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്പോഞ്ച് നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ക്രീം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി തന്നെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ ഇതിന് മേലേക്ക് ചോക്കോ ചിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മേലേക്ക് നമ്മളിനി നമ്മുടെ നിലക്കടല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മേലേക്ക് നമ്മൾ ലാസ്റ്റ് ലെയറോട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നന്നായി നനച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ക്രം കോട്ടിംഗ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് ക്രീം എടുത്തതിന് ശേഷം നമുക്ക് നന്നായി തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ക്രം കോട്ട് ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ നമ്മുടെ കേക്കിലുണ്ടായിരുന്ന തരികളൊന്നും നമ്മുടെ കേക്കിൻ്റെ മേലെ ഇങ്ങനെ കിടക്കില്ല, അത് കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ക്രം കോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മേലെ ക്രീം വെച്ച് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയി കിട്ടും നമ്മുടെ കേക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ക്രം കോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്രം കോട്ടിംഗ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായി തന്നെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടേണിംഗ് ടേബിൾ ഇല്ലാത്ത കാരണം കുറച്ച് ചെയ്ത് കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിൻ്റെ മേലെ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ടേണിംഗ് ടേബിളാണെങ്കിൽ നമുക്കൊന്ന് തിരിച്ച് വിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഇങ്ങനെ പാത്രത്തിന് മേലെ ചെയ്യുമ്പോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ താഴെ വീണ് നമ്മുടെ കേക്ക് കേട് വന്നു പോകും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ക്രം കോട്ടിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി തന്നെ തണുത്തതിന് ശേഷം 1 മണിക്കൂറിന് ശേഷം എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ 1 കപ്പ്
ക്രീം എടുത്ത് നന്നായി തന്നെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ലെമൺ എല്ലോ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹൽദി കേക്കായ കാരണം ഒരു മഞ്ഞ കളറിലിരിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്, നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ലെവലാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഉള്ളിലും ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ക്രീം ഇങ്ങനെ തേച്ച് കഷ്ടപ്പെടും. പൈപ്പിംഗ് ബാഗിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്താ പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇങ്ങനെ സൈഡിലൊക്കെ സ്പാച്ചിൽ വെച്ച് തേച്ച് കൊടുക്കുമ്പോൾ വളരെ കഷ്ടം തോന്നും. ഇതാകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല. ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം സ്പാച്ചിൽ വെച്ചോട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ എല്ലാ സൈഡിലും നമ്മുടെ ക്രീം നമുക്കിതുപോലെ ആക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ സൈഡെല്ലാം നമ്മുടെ ക്രീം ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെൻറ്ററിലും ഇതുപോലെ തന്നെ നന്നായി തന്നെ ആക്കി കൊടുക്കാം. നമ്മുടെ ക്രീം നമ്മൾ എല്ലാ സൈഡിലും ആക്കി കൊടുത്തിട്ടുണ്ട്, സൈഡിലും അതുപോലെ സെൻറ്ററിലും എല്ലാം കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെയുള്ള സ്പാച്ചിൽ വെച്ചിട്ട് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ എല്ലാ സൈഡിലും നമ്മുടെ ക്രീം കറക്റ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ആക്കി കൊടുക്കാം. നമ്മൾ സെൻറ്ററിൽ ആക്കി കൊടുത്തതിന് ശേഷം സൈഡിൽ നമുക്ക് ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ സൈഡിലും കറക്റ്റായി ആക്കി കൊടുത്തിട്ടുണ്ട്, അതുപോലെ സെൻറ്ററും നമുക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ സ്പാച്ചിലേയോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുടച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളം കൊണ്ടൊന്ന് കഴുകിയിട്ടോ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കേക്കിന് നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ റൗണ്ട് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഒന്ന് കഴുകുക അല്ലെങ്കിൽ തുടയ്ക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫിനിഷിങ് നല്ല സൂപ്പറായിരിക്കും കേട്ടോ നമ്മുടെ കേക്ക്. ഇപ്പോൾ നമ്മുടെ കേക്കെല്ലാം നമ്മൾ നന്നായി ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്, സൈഡും അതുപോലെ സെൻറ്ററും എല്ലാം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഒരു ചെറിയൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബ്രഷാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബ്രഷിൽ ഡിസൈൻ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതുപോലെ സെൻറ്ററിലും സൈഡിലുമൊക്കെ ഇതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മേലേക്ക് ഗോൾഡൻ ബോൾസ് വെച്ചിട്ട് നമ്മളൊന്ന് അലങ്കരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഗോൾഡൻ ബോൾസ് സൈഡിലും അതുപോലെ സെൻറ്ററിലും ഫുള്ളായി തന്നെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫുള്ളായി തന്നെ ഗോൾഡൻ ബോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് പൂക്കൾ കുത്തി കൊടുക്കാം. ഇനി നമ്മൾ ഹൽദിയുടെ ആ സ്റ്റിക്ക് കൂടെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഹൽദി കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഒരു മഞ്ഞ കളർ, നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ കേക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഹൽദി കേക്ക് റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലും നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.